പാടത്തിനും ചെറിയ തോടുകൾക്കുമിടയിലുള്ള പ്രകൃതിയോട് ചേർന്ന ഒരു അന്തരീക്ഷം, ചെറു കെട്ടുവള്ളം, ഏറുമാടം, പച്ചപ്പ്, ഇതൊക്കെ അറിയാനും ആസ്വദിക്കുവാനും ഒരു അവസരമൊരുക്കുകയാണ് ഫാം സാങ്ച്വറി. 10 ഏക്കറിൽ പ്രകൃതിയോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു വ്യത്യസ്തമായ സംരംഭമാണ് തിരുവാങ്കുളത്ത് പ്രവർത്തിക്കുന്ന ഫാം സാങ്ച്വറി. വിദ്യാർത്ഥികൾക്കും ഫാമിലിക്കും ജോലിക്കാർക്കുമൊക്കെ പ്രകൃതിയോട് ചേർന്ന് ചിലവഴിക്കാൻ ഒരു അനുയോജ്യമായ സ്ഥലം. തേജ് പോൾ ജോർജ് എന്ന സംരംഭകനാണ് 2.5 വർഷങ്ങൾക്ക് മുമ്പ് ഫാം സാങ്ച്വറി ആരംഭിക്കുന്നത്. ആവശ്യക്കാരുടെ താല്പര്യമനുസരിച്ച് ഹോളിഡേ ക്യാമ്പുകൾ ഇവിടെ ക്രമീകരിക്കുന്നു. ഓരോ പ്രായക്കാർക്കും പലതരത്തിലുള്ള കളികളും പരിപാടികളും ഫാം സാങ്ച്വറിയിൽ ഒരുക്കിയിരിക്കുന്നു. Hello, my name is Kushal Jain. I'm from Excelsior English School, Kottayam. നമ്മളിവിടെ 2 ദിവസമായി എത്തിയേക്കുന്നത്. We did a lot of fun activities. It's basically a leadership camp that we've come here for. We had a lot of team building activities, which was really fun. The people out here were really supportive in everything that we did so far. And right now we were just having some fun time. We were playing few games here and there, playing basketball, doing many activities such as rope climbing, doing a zip line out there, which is for me, a first time, because I'm usually very scared of heights. This helped me overcome the fear of heights. We learned to trust each other. We did many activities that help us to build a team, to form team spirit. That is what was taught out here. വിദ്യാർത്ഥികൾക്കായി പലതരത്തിലുള്ള ലൈഫ് സ്കിൽ ട്രെയിനിങ് പരിപാടികളും ടീം ബിൽഡിംഗ് പരിപാടികളും ഇവിടെയുണ്ട്. ക്ലാസ് റൂം ട്രെയിനിങ്ങിനപ്പുറം വിദ്യാർത്ഥികൾക്ക് ലൈഫ് സ്കിൽ ട്രെയിനിങ്ങിലൂടെ അവരറിയാതെ പോകുന്ന പല കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുക്കുകയാണ് ഇവിടെ. എൻ്റെ പേര് തേജ് പോൾ. ഞാൻ ഫാം സാങ്ച്വറി എന്ന സ്ഥാപനത്തിൻ്റെ ഫൗണ്ടറാണ്. ഫാം സാങ്ച്വറി ശരിക്കും ഒരു 10 ഏക്കർ സ്ഥലത്ത് തിരുവാങ്കുളം എന്ന സ്ഥലത്താണ്. അത് എറണാകുളത്ത് നിന്ന് ഒരു 12 കിലോമീറ്റർ ദൂരെ തിരുവാങ്കുളം സ്ഥലത്താണ് ഫാം സാങ്ച്വറി സ്ഥിതി ചെയ്യുന്നത്. എനിക്കവിടെ ഒരു കോൺഫറൻസ് ഹോളുണ്ട്. ഞാൻ സാധാരണ എങ്ങനെ വ്യത്യസ്തമാവുമെന്ന് വെച്ചാൽ, സാധാരണ നിങ്ങൾക്കല്ല എല്ലാവരും ഒരു ഹോള് മാത്രമേ ഉള്ളൂ. ഹോൾ കഴിഞ്ഞ് ഒരു ഫംഗ്ഷൻ നടക്കുമ്പോൾ ആൾക്കാർ റിലാക്സ് ചെയ്യാനും അവർക്ക് പഴയ കാലം ബാക്ക് ടു നേച്ചറിലേക്ക് അവർക്ക് കളിക്കാനുള്ള പല കളികളും എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ കയ്യിൽ 20 തരം അഡ്വഞ്ചർ ആക്ടിവിറ്റീസും ആൻഡ് സെമി അഡ്വഞ്ചർ ആക്ടിവിറ്റീസും. പിന്നെ ഞാൻ ഫോക്കസ് ചെയ്യുന്നത് കൂടുതലും കോർപ്പറേറ്റ് ട്രെയിനിങ്. അതിൽ കോർപ്പറേറ്റ്സും കമ്പനിക്കാരും വരും, സ്കൂൾ പിള്ളേരും വരും. സ്കൂൾ പിള്ളേർ നമ്മൾ എങ്ങനെ ഫോക്കസ് ചെയ്യുന്നത് വെച്ചാൽ, ഫസ്റ്റ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ UKG മുതൽ 5ാം ക്ലാസ് വരെയാണ്. സോ അത് വരുമ്പോൾ സ്കൂൾ നോർമൽ വരുമ്പോഴേക്ക് നമുക്ക് അറൗണ്ട് 180 സ്റ്റുഡൻസ് അല്ലെങ്കിൽ 150-180 സ്റ്റുഡൻസ് ആയിരിക്കും വരുന്നത്. സോ വീൽ ഡിവൈഡ് ഇൻടു 4 or 5 ഗ്രൂപ്പ്സ്. 1 team will go for nature walk. നമ്മൾ എല്ലാം പറഞ്ഞു കൊടുക്കും കുട്ടികൾക്ക്. അതുകൊണ്ട് അവർക്കൊണ്ട് ഐഡൻറ്റിഫൈ ചെയ്യിക്കും. ആ ടൈമിൽ 1 team will for clay modeling. നമ്മൾ നാച്ചുറൽ ക്ലേ കുട്ടികൾക്ക് കൊടുക്കും. അവരുടെ ക്രിയേറ്റീവ് ഐഡിയക്ക് അവർ ഇഷ്ടമുള്ള ഷേപ്പ് ഉണ്ടാക്കാം. സോ ഐദർ വീൽ ഷേപ്പ് ഇറ്റ് പോട്ടേഴ്സ് വീൽ ഓർ വീൽ ഷേപ്പ് ഇറ്റ് മാനുവലി. അത് വേണേൽ അവർക്ക് വീട്ടിൽ കൊണ്ടുപോകാം. ആ ടൈമിൽ 1 team will for ലീഫ് ക്രാഫ്റ്റ്. പഴയ കാലത്ത് ഓലമരച്ചിൽ, ഓലപ്പന്ത്, ഓലക്കണ്ണാടി, ഓലവാച്ച്, ഇന്നത്തെ ഈ ലോകത്ത് പല കുട്ടികളും ഇതൊന്നും കണ്ടിട്ട് പോലുമില്ല. ആ ടൈമിൽ 1 team will for റെയിൻ ഡാൻസ്. പിന്നെ നമ്മൾ ഒരേ കുട്ടികളുടെ ഏജ് അനുസരിച്ച് നാച്ചുറലായിട്ട് ഗെയിം നമ്മൾ പ്ലാൻ ചെയ്യും. വലിയ കുട്ടികൾക്ക് നമ്മൾ കൂടുതലും അവരുടെ ലൈഫ് സ്കിൽസാണ് നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നത്. സോ നമ്മൾ ട്രഷർ ഹണ്ട് പോലെ കുറേ പോയിൻറ്റ്സ് കൊണ്ട് വയ്ക്കും. ആൻഡ് ആൾക്കാർക്ക് കോമ്പസ് കൊടുക്കും. അപ്പോൾ ഇവർ ഐഡൻറ്റിഫൈ ചെയ്ത് ഒരു ഫൈനൽ പോയിന്റിൽ വരണം. അതേപോലെ ഒരു തളർന്ന് കിടക്കുന്ന ആളെ എങ്ങനെ പൊക്കിയെടുക്കാം. അതേപോലെ ഒരു കയറ് കെട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ കയറ് നോട്ടിടാം. ഇവ 30 ഇപ്പോൾ ഫിഷർമാൻ നോട്ട് ഉൾപ്പെടെ 30 തരം കയറ് നോട്ടിടുന്ന ഇതുണ്ട്. ഈ നോട്ടിട്ടാൽ മാത്രം പോരാ, നമുക്കൊന്നും എപ്പോഴും അതിൽ തൂങ്ങിപ്പോകാൻ പറ്റിയെന്ന് വരില്ല. സോ നമുക്ക് കമാൻഡ് ക്രോൾ പോലത്തെ നമുക്ക് ടെക്നിക്സിൽ മാത്രമാണ് നമുക്ക് ക്രോസ് ചെയ്യാൻ പറ്റുള്ളൂ. സോ നമ്മൾ കമാൻഡ് ക്രോൾ എങ്ങനെ ചെയ്യുമെന്ന് പഠിപ്പിക്കും. അതേപോലെ ഒരു ഗ്യാസിൽ തീ വന്നാൽ എപ്പോഴാണ് വെള്ളം ഒഴിക്കേണ്ടത്, എപ്പോഴാണ് ചാക്ക് കാണിച്ചിടേണ്ടത്. ഇന്നത്തെ ഈ വളർന്നു വന്ന സമൂഹത്തിൽ നമുക്കറിയാം കുട്ടികൾക്ക് ഒരു പൈപ്പ് പോലും മര്യാദയ്ക്ക് ഫിറ്റ് ചെയ്യാൻ അറിയില്ല. സോ നമ്മൾ ബേസിക് പ്ലംബിംഗ് ആൻഡ് ഇലക്ട്രീഷ്യൻ പോലും നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. കുട്ടികൾക്ക് നമ്മൾ പൈപ്പും 2.5 ഇഞ്ച് മുതൽ 1.5 ഇഞ്ച് പൈപ്പും അതിൻ്റെ ടാപ്പ് എല്ലാം കൊടുക്കും. അപ്പോൾ ഒരു പശ ഒട്ടിക്കേണ്ട, അതെല്ലാം യോജിപ്പിച്ച് വെള്ളം വരുത്തുക. അങ്ങനത്തെ കുട്ടികൾക്ക് ഇന്നത്തെ ഈ സമൂഹത്തിൽ വളരെ അനുയോജ്യമായിട്ടുള്ള ട്രെയിനിങ്സാണ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്.
20ഓളം അഡ്വഞ്ചർ, സെമി അഡ്വഞ്ചർ കളികളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കുട്ടികളെ പ്രായമനുസരിച്ച് വിവിധ ഗ്രൂപ്പുകളായി തിരിച്ച് ഓരോ ഗ്രൂപ്പിലും പലതരത്തിലുള്ള ട്രെയിനിങ് ആക്ടിവിറ്റികളും ടാസ്കുകളും ഗെയിമുകളും ഇവിടെ നൽകുന്നു. നമസ്കാരം. ഞങ്ങൾ കോട്ടയം ഇല്ലിക്കൽ എക്സൽഷ്യർ സ്കൂളിൽ നിന്ന് കടന്നു വന്ന 3 ടീച്ചേഴ്സാണ്. ഇലക്ഷൻ നടത്തി അതിൽ വിജയിച്ച സ്റ്റുഡൻറ്റ് കൗൺസിൽ മെമ്പേഴ്സിനെയും കൊണ്ടാണ് ഞങ്ങൾ ഇവിടെ കടന്നു വന്നിരിക്കുന്നത്. ഏകദേശം 30 കുട്ടികളുണ്ട്. കുട്ടികൾക്ക് വേണ്ടുന്നതായ എല്ലാ തരത്തിലുള്ള ഒരു ട്രെയിനിങ്ങും ഇവിടെ നിന്ന് ലഭിക്കുന്നു. ഇന്ന് വന്നതേ ഉള്ളൂ എങ്കിലും കഴിഞ്ഞ 3 മണിക്കൂർ കൊണ്ട് വളരെയധികം നല്ലൊരു പ്രചോദനമാണ് കുട്ടികൾക്ക് ലഭിച്ചത്. വന്ന ഉടനെ ഇവിടുത്തെ മേജർ അനീഷ് ഗുരുദാസ് ഈ കുട്ടികൾക്ക് വേണ്ടി ഇവിടെ നടക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ ആയിട്ട് ഒരു ബ്രീഫായിട്ട് ഒരു ഇത് പറഞ്ഞു കൊടുത്തു. പിന്നീട് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം ഇവിടെ 4-5 ആക്ടിവിറ്റീസ് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഇവർ ക്രമീകരിച്ചിരുന്നു. അത് നടത്തി കുഞ്ഞുങ്ങൾക്ക് വളരുവാൻ പറ്റിയ അവർക്ക് വേണ്ടുന്ന ട്രെയിനിങ് നൽകുന്ന നല്ലൊരു സ്ഥാപനമായിട്ടാണ് ഈ 4 മണിക്കൂർ കൊണ്ട് അല്ലെങ്കിൽ 3 മണിക്കൂർ കൊണ്ട് ഞങ്ങൾക്ക് സ്ഥാപനമായിട്ടാണ് അനുഭവപ്പെട്ടത്. ഹായ്, ഞാൻ മേജർ അനീഷ് ഗുരുദാസ്, ഇന്ത്യൻ ആർമിയിൽ ഷോർട്ട് സർവീസ് കമ്മീഷൻ ഓഫീസറായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഇവിടെ ഞങ്ങൾ ലൈഫ് സ്കിൽസ്, സർവൈവൽ സ്കിൽസ്, ടീം ബിൽഡിംഗ്, ഗ്രൂപ്പ് ഡൈനാമിക്സ്, ലീഡർഷിപ്പ് സ്കിൽസ്, മറ്റ് മോട്ടിവേഷണൽ പ്രോഗ്രാമുകൾ തുടങ്ങിയ പ്രോഗ്രാമുകളാണ് ഇവിടെ നടത്തുന്നത്. ഇവിടെ ഞങ്ങളൊരു ആക്ടിവിറ്റി ഓറിയൻറ്റഡ് ആയിട്ടുള്ള വരുന്ന ടീം ഗ്രൂപ്പുകളെ ചെറിയ ടീമുകളായി തിരിച്ചുകൊണ്ട് ഒരു കോമ്പറ്റീഷൻ ഒക്കെ പ്ലാൻ ചെയ്തുകൊണ്ട് പല വിധത്തിലുള്ള കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒബ്സ്റ്റക്കിൾസ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് പല വിധത്തിലുള്ള റോപ്പ് ബേസ്ഡ് ആയിട്ടുള്ള ഒബ്സ്റ്റക്കിൾസ് ഒക്കെ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് അതിലേക്കൂടെ ഒരു ടീമായി എങ്ങനെ അവർ അതെങ്ങനെ ക്രോസ് ചെയ്തു പോകണം എന്നുള്ള ടാസ്ക്കാണ് ഞങ്ങൾ കൊടുക്കുന്നത്. ടീം ബിൽഡിംഗ് ഗെയിംസ്, പലവിധ ഗെയിംസുകൾ ഞങ്ങളിവിടെ ചെയ്യുന്നുണ്ട്. അപ്പം സ്പൈഡർ വെബ്, മൈൻഡ് റിമൂവൽ, അങ്ങനെ കൗണ്ടിങ് ദ നമ്പേഴ്സ് തുടങ്ങി ഒരുപാട് 10-30ലധികം വിവിധ ടീം ബിൽഡിംഗ് ഗെയിമുകൾ ഇവിടെ ഞങ്ങൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഞങ്ങളിവിടെ ഒരു സെഷൻ എന്നുള്ള രീതിയിൽ ഒരു ഇൻറ്ററാക്റ്റീവ് ഡിസ്കഷൻ ഓറിയൻറ്റഡ് ആയിട്ടുള്ള സെഷൻ എന്ന രീതിയിൽ ചെയ്യുന്നത് ഹാപ്പി ലീഡേഴ്സ്, 7 ഹാബിറ്റ്സ് തുടങ്ങിയ ചില സ്പെസിഫിക് ആയിട്ടുള്ള ചില പ്രോഗ്രാമുകളാണ്. അത് ലീഡർഷിപ്പ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ലീഡർഷിപ്പ് ട്രെയിനിങ് ആവശ്യമായി വരുന്ന ടീമുകൾക്ക്, അല്ലെങ്കിൽ കോർ ലൈഫ് സ്കിൽസിന് ട്രെയിനിങ്ങിന് വരുന്നവർക്ക്, അല്ലെങ്കിൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ട്രെയിനിങ് ഉണ്ട് ഞങ്ങളുടേതായ രീതിയിൽ ഡിസൈൻ ചെയ്ത. അതിൽ ഞങ്ങൾ പല വിധത്തിലുള്ള റെസ്ക്യൂ ഓപ്പറേഷൻ, ഫസ്റ്റ് എയ്ഡ്, റെസ്ക്യൂ, ഒബ്സ്റ്റക്കിൾ ക്രോസിംഗ്, സ്പെഷ്യൽ ഇൻ്റലിജൻസ് തുടങ്ങിയ ചില മേഖലകളിൽ ഞങ്ങൾ തന്നെ ഡിസൈൻ ചെയ്ത പ്രോഗ്രാമുകളാണ് ഇവിടെ നടത്തുന്നത്. വളരെ നല്ല ഒരു റെസ്പോൺസാണ് ഇവിടെ വന്ന എല്ലാവരിൽ നിന്നും ഞങ്ങൾക്ക് കിട്ടുന്നത്. ഇതുപോലെ ഒരു അനുഭവം ഞങ്ങൾക്കുണ്ടായിട്ടില്ല എന്നാണ് എല്ലാവരും പറഞ്ഞത്. ഇനി വന്നവരെല്ലാം തന്നെ ഇനിയും തീർച്ചയായും വരും എന്നുള്ള രീതിയിലാണ് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. When we came here, first we thought that it would be something like just training camp and we would be just having this leadership thing, but it went beyond our expectations. We had a total fun. There was full tracking here. We enjoyed our 2 days very much. Like at night we had campfire and all, and we had a lot of fun. When we first came, like everyone was actually awkward since no one knew anyone over here, but then the people here are actually very close, and then they interact with us really well, so we felt really comfortable with these people, so it was fun actually.
Like we were always engaged doing something or the other. We were never alone like and bored or anything. We always were playing and all. So yeah, we had fun. ഇനിയുമുണ്ട് ഫാം സാങ്ച്വറിയുടെ പ്രത്യേകതകൾ. സിറ്റിയുടെ തിരക്കുകളിൽ നിന്ന് മാറി നമ്മുടെ ആഘോഷങ്ങളെ വേറിട്ട രീതിയിൽ മനോഹരമാക്കാനുള്ള സജ്ജീകരണങ്ങളും ഒരു ഹോളും ഇവിടെയുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും വിശ്രമവേളകൾ ആനന്ദകരമാക്കാൻ അനുയോജ്യമായ ഒരു സ്ഥലം.